രാവിലെ നാം ചെയ്യുന്ന പല കാര്യങ്ങളും ആരോഗ്യപരമായി ഏറെ ഗുണങ്ങൾ നൽകും മാത്രമല്ല അല്പം ശ്രദ്ധിച്ചാൽ നമുക്കുള്ള പല ആരോഗ്യ പ്രശ്നങ്ങളും രാവിലെയുള്ള ശീലങ്ങളിലൂടെ മാറ്റുകയും ചെയ്യാം തടിയും വയറുമെല്ലാം കളയാൻ പല വഴികളും തേടുന്നവർക്ക് പ്രധാനപ്പെട്ട സമയമാണ് രാവിലെ എന്നത് ചില ശീലങ്ങൾ തടി കുറയ്ക്കാനും വയർ കുറയ്ക്കാനുമെല്ലാം ഏറെ നല്ലതാണ് രാവിലെ നേരത്തെ എഴുന്നേൽക്കുക എന്നത് പതിവാക്കുക ഇത് തടി കുറയ്ക്കാനുള്ള നല്ല ശീലമാണ് ശരീരത്തിലെ സിർക്കാഡിയൻ ഋഥം എന്നത് പ്രധാനമാണ് അതായത് ശരീരത്തിന് ഒരു ക്ലോക്ക് ഉണ്ട് നിശ്ചിത രീതിയിൽ പ്രവർത്തിക്കുന്ന ഒന്ന് ആ ക്ലോക്കുമായി ചേർന്നാണ് ശാരീരിക പ്രവർത്തനങ്ങൾ നടക്കുന്നത് ഇത് താളം തെറ്റുന്നത് പല ആരോഗ്യ പ്രശ്നങ്ങളും വരുത്തുന്നു വൈകി എഴുന്നേൽക്കുക എന്നത് ശരീരത്തിന്റെ ഈ ക്ലോക്കിനെ അല്ലെങ്കിൽ ശാരീരിക പ്രവർത്തനങ്ങളെ തകിടം മറിക്കുന്ന ഒന്നാണ് അതേസമയം രാവിലെ നേരത്തെ എഴുന്നേൽക്കുന്നത് ഉന്മേഷവും ഊർജവും നൽകുക മാത്രമല്ല തടി കുറയ്ക്കാനും സഹായിക്കുന്നു രാവിലെ എഴുന്നേറ്റയുടൻ ചായ കാപ്പി എന്നീ ശീലങ്ങൾ ഒഴിവാക്കി പകരം ഒന്നോ രണ്ടോ ഗ്ലാസ് ചെറു ചൂടുള്ള വെള്ളം കുടിക്കാം ഇത് ശരീരത്തിലെ അപജയ പ്രക്രിയ ശക്തിപ്പെടുത്തും ടോക്സിനുകളും അനാവശ്യ കൊഴുപ്പും കളയാൻ സഹായിക്കും നല്ല ശോധനയും ദഹനവും നൽകും തടിയും വയറും കുറയ്ക്കാൻ സഹായിക്കുന്ന കാര്യങ്ങളാണ് ഇവയെല്ലാം തന്നെ ഏറെ നേരം വെള്ളം കിട്ടാത്ത ശരീരത്തിന് നിർജ്ജലീകരണം ഒഴിവാക്കാൻ സഹായിക്കുന്ന വഴി കൂടിയാണിത് ഇതുപോലെ തന്നെ പ്രധാനമാണ് രാവിലെ അല്പം വ്യായാമം ചെയ്യുക എന്നത് യോഗയോ നടപ്പോ എന്ത് വേണമെങ്കിലും ആവാം വ്യായാമ രൂപത്തിൽ ഇത് ശരീരത്തിലെ കൊഴുപ്പ് നീക്കാൻ സഹായിക്കും ഭക്ഷണത്തിന് മുൻപായി ഇത് ചെയ്യുന്നതാണ് നല്ലത് ദിവസത്തിന് ആകെയുള്ള ഊർജ്ജം നൽകാനും രാവിലെയുള്ള വ്യായാമത്തിന് സാധിക്കും ഇത് ശീലമാക്കുക വയർ കുറയ്ക്കാൻ കഴിയുന്ന രീതിയിലെ വ്യായാമ മുറകളും ഉൾപ്പെടുത്തുക രാവിലെ തടി കുറയ്ക്കണമെങ്കിൽ പ്രധാനപ്പെട്ടതാണ് പ്രാതൽ അഥവാ ബ്രേക്ക്ഫാസ്റ്റ് ഒരു കാരണവശാലും പ്രാതൽ ഉപേക്ഷിക്കരുത് ഇത് ചെയ്യുന്നവർക്ക് തടിയും വയറും കൂടാനാണ് സാധ്യത മാത്രമല്ല പോഷക ഗുണമുള്ള പ്രാതൽ കഴിക്കുകയും വേണം പ്രോട്ടീൻ അടങ്ങിയ മുട്ട ചെറുപയർ പോലുള്ളവ ഉൾപ്പെടുത്തുന്നത് തടിയും വയറും കുറയ്ക്കാൻ ഏറെ ഗുണകരമാണ് അനാരോഗ്യകരമായവ പ്രാതലിൽ നിന്നും ഒഴിവാക്കുക തന്നെ വേണം ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് തടി കുറയ്ക്കാനും സഹായിക്കുന്നു ആരോ ന്യൂസ് അറിവിന്റെ വാർത്താലോകം